അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞപ്പം ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്രയും സാധനങ്ങളെ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി ഇത്രയും സമയം വേണമെന്ന് കേട്ടോ. പക്ഷേ വേണം മക്കളെ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളത് തയ്ച്ചിട്ട് പോലും ഇല്ലായിരുന്നു. തയ്യൽ തൊട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ചെയ്യണമായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്. ആ ഇരിപ്പിരിക്കുകയല്ല, ഞാൻ ഇടയ്ക്ക് ഇടിച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്നിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാണ്. എന്നിട്ട് ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ കാണാം കേട്ടോ. പിറ്റേന്ന് രാവിലെ ഞായറാഴ്ചയാണ്, നമുക്ക് അത്തച്ചീട്ടിക്ക് പോകണം. അങ്ങനെ നമ്മൾ പാക്കിങ് ആരംഭിക്കുകയാണ്. പാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്തച്ചീട്ടിക്ക് പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോകണമല്ലോ, നല്ല സെയിലാകത്തുള്ളൂ. എന്നാൽ ഞാൻ ഇതെല്ലാം എടുത്തുകൊണ്ട് പോവാണ്, നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കുകയാണ് എന്തൊക്കെയാണ് സാധനങ്ങളെന്നുള്ളത്. ഇതിൽ നമ്മുടെ നീല നീലവി ആ പാട്ടിനകത്തുള്ള, നേരത്തെ അത് ട്രെൻഡിങ് ആയിരുന്നു ഈ ടെയിൽ സ്ക്രഞ്ചി. പക്ഷേ ഇപ്പോൾ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ പിന്നെ ആദ്യമൊക്കെ നല്ല ട്രെൻഡിങ് ആയിരുന്നു, ഒരിടയ്ക്കാകെ നിന്നു, പിന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം നമ്മുടെ സഞ്ചിയിലോട്ട് നിറയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ അത്തച്ചിട്ടിക്ക് പോകണം കേട്ടോ. അന്നേരം അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഹലോ, കൂട്ടുവായി കേട്ടോണ്ടുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്തായിരുന്നു കൂട്ടുവായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 11 മണിയാണ് സമയം, ഉറങ്ങുന്ന സമയമൊക്കെയാണ്. പക്ഷേ ഉറക്കമൊക്കെ വരുന്നുണ്ടെന്നാണ്, ഞാൻ ഉറങ്ങത്തില്ല. അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു രാത്രിയിലത്തെ പണികളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഞാൻ വിചാരിച്ചു ഞാൻ നൈറ്റ് എൻ്റെ പരിപാടികൾ എന്തൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെല്ലാം ഞാൻ ഈ കട്ട് ചെയ്ത് നുറുക്കി നുറുക്കി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സ്ക്രഞ്ചീസിൻ്റെ ഒരു 3-4 ഒരുപോലത്തെ സ്ക്രഞ്ചീസിൻ്റെ ഓർഡറുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്ലൈഡുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ. കാര്യം ഞായറാഴ്ച എനിക്ക് ഓൾറെഡി അത്തച്ചിട്ടി ഉണ്ടല്ലോ, എന്നാൽ അതിൻ്റെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ തേക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി ഇങ്ങനെ തയ്ച്ച് തയ്ച്ചിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചേക്കുന്ന സാധനമാണിത്. എന്നിട്ട് നമ്മളിത് തേച്ച് എടുത്താൽ മാത്രമേ ആ സ്ക്രഞ്ചി നല്ല അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി ഒരുമാതിരി ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തേച്ച് തേച്ച് എടുക്കുകയാണ്. സ്ക്രഞ്ചി ആണെങ്കിലും നമ്മൾ എന്നെ സ്ലൈഡി വെക്കുന്ന റിബൺ, സോറി, സ്ലൈഡി വെക്കുന്ന പൂവുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല തേച്ച് എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം കഷ്ടപ്പാടാണെങ്കിലും അതിനെ ആസ്വദിച്ച് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. എൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വിച്ചുമുനൊക്കെ എണ്ണീക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ കാര്യങ്ങളുണ്ട്, നടുവേദനയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യും. കാര്യം നമുക്കൊരു വരുമാനം അല്ലെങ്കിൽ നമുക്കൊരു ഏണിങ്സ് വേണം. ഒരുപാട് ലക്ഷങ്ങളും കോടികളും അല്ലെങ്കിൽ 10,000-ങ്ങളും ഉണ്ടാക്കുന്നല്ല. എനിക്കൊരു രൂപ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 100 രൂപയാണെങ്കിലും എൻ്റെ ആവശ്യങ്ങൾ നടത്താൻ വേറെ ആളെ ആശ്രയിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പക്ഷേ എന്നും അതിന് സാധിക്കാറില്ല. കാര്യം കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ജോലിക്ക് പോകാനോ നമുക്ക് 1 രൂപ നമ്മുടെ ഹസ്ബൻഡിനെ സഹായിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഒരാവശ്യത്തിന് അയാളോട് ചോദിക്കാനല്ലാതെ വേറെ ഒരു നിവൃത്തിയും ഇപ്പം ഈ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞുള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. എന്നും പറഞ്ഞാൽ ആ സമയത്തെ മുതലാക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളിങ്ങനെ താത്തച്ചിട്ടിയും പരിപാടിയും, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇപ്പോൾ വീണ്ടും ഒരു ചിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ടെലികോളിംഗ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തന്നെ ഇങ്ങനത്തെ ബിസിനസ്സുകളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിയപ്പ കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ബിസിനസ്സും ഞാൻ അത്യാവശ്യം ഇങ്ങനെ, എനിക്ക് കുമ്പിൾ കൃഷി ഉണ്ടായിരുന്നു. പക്ഷേ കുമ്പിൾ കൃഷി ഞാൻ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, അത് അത്യാവശ്യം നല്ല ലാഭമുള്ള കൃഷിയാണ്. നമ്മൾ നല്ലപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് കിട്ടുന്ന പരിപാടിയാണ് കേട്ടോ. പക്ഷേ അത് ചെയ്യണമെങ്കിൽ നമ്മുടെ മോനൂട്ടം വളരണം. കാര്യം അവൻ വളർന്ന് നമ്മുടെ പവിമോൻ്റെയൊക്കെ അത്ര ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാര്യം അവൻ നമ്മുടെ കൂടെ തൊട്ടും പിടിച്ചും തലോടിയൊക്കെ നടന്നോളും. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയില്ല, പറഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല, ഭയങ്കര വഴക്കാളിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തുപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ തട്ടുമുട്ട് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നിന്ന് ഒരുപാട് ലാഭവും ഒരുപാട് ഏണിങ്സ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കടകളിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഇൻസ്റ്റാ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട്, അത് ഓൾറെഡി എനിക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട് കേട്ടോ. അത് ഫോളോ ചെയ്യാത്തവർ കയറി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഹെയർ ആക്സസറീസ് ബൈ സജി എന്നാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റാ പേജിൻ്റെ പേര്. എന്നാൽ എന്തുമായാലും നിങ്ങൾ കയറിയൊന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനത്തെ റിബൺസ് കാര്യങ്ങളെല്ലാം നമ്മൾ അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളാണെങ്കിൽ
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കൊളാബറേഷന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് സാധനങ്ങൾ അയച്ചു കൊടുക്കുക. നല്ല റീച്ചുള്ള യൂട്യൂബ് ചാനലിലെ ആൾക്കാർക്ക്, അതുപോലെ നല്ല റീച്ചുള്ള നമ്മുടെ മറ്റേ എന്താ ഞാൻ പറയാം, നമ്മുടെ ഇൻസ്റ്റാ ഐഡികളുണ്ടല്ലോ, നല്ല ഇങ്ങനെ ഹെയറിനെ ഇങ്ങനെ ഹെയർ ആക്സസറീസിനെ റിലേറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നവർ, ഡ്രസ്സിനെ റിലേറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാ ഐഡീസ് യൂട്യൂബ് ചാനൽസ് എല്ലാം നമ്മൾ കൊളാബറേഷന് വേണ്ടിയിട്ട് സാധനങ്ങൾ അയച്ചു കൊടുക്കുക, എന്നിട്ട് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നഷ്ടം വരുമെങ്കിലും നമ്മുടെ ചാനലിലൊക്കെ നല്ല ചാനലാണെങ്കിലും നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിലും നല്ല ഫോളോവേഴ്സും ഒക്കെ കൂടും കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഫോളോവേഴ്സ് വളരെ ശോകമാണ്. കാര്യം വേറെ ഒന്നുമല്ല, നമുക്കാണെങ്കിൽ അതിനുള്ള ടൈം കിട്ടാറില്ലടാ. സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ നമ്മളതിനായിട്ട് മെനക്കെടണം. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നതെല്ലാം തന്നെ ഞാൻ ഞായറാഴ്ചയും പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഞാൻ സെയിൽ ചെയ്ത് തീർക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കൊളാബറേഷൻ അയച്ചു കൊടുക്കാനായിട്ട് ടൈം കിട്ടാറില്ല. പക്ഷേ ഞാൻ അയച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല വെറൈറ്റി കളേഴ്സൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, ഡ്രസ്സ് കിട്ടി കഴിയുമ്പോൾ അയച്ചു കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അതാ ഇത് കണ്ടോ, ഇത് ഞാൻ ഇരുന്ന് ഒറ്റ ഇരുപ്പിന് തയ്ച്ചെടുത്ത തുണികളാണ്. നമ്മളിതാ ഇങ്ങനെ വട്ടത്തിൽ തയ്ച്ചെടുത്താൽ മാത്രമേ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. സ്ക്രഞ്ചിയും പൂക്കളുള്ള സ്ക്രഞ്ചിയാണ് കേട്ടോ. പക്ഷെ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും സ്ക്രഞ്ചി ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ സാധാ സ്ക്രഞ്ചി ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ ഈ പൂക്കളുള്ള സ്ക്രഞ്ചി ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ കുറച്ച് നേരത്തെ ടൈം നല്ലപോലെ കൺസ്യൂം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. കാരണം ആദ്യം നമ്മൾ തുണി അളവിന് എടുക്കണം, എന്നിട്ട് അത് തയ്ക്കണം, എന്നിട്ട് അത് തേക്കണം, പിന്നെ അത് ഇതുപോലെ റൗണ്ടിന് തയ്ക്കണം, പിന്നെ അത് വീണ്ടും പൂവിൻ്റെ ഷേപ്പിലാക്കി അത് കൈത്തയ്യലേ പറ്റത്തുള്ളൂ കേട്ടോ. കൈത്തയ്യൽ തയ്ച്ച് ഷെയ്പ്പാക്കി ലെവലാക്കി പിന്നെ അത് രണ്ട് പൂവാണ് കേട്ടോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അന്നേരം രണ്ട് പൂക്കളെ തമ്മി ജോയിൻറ്റ് ചെയ്ത ശേഷം പിന്നെ വീണ്ടും നമ്മൾ ആ സ്ക്രഞ്ചിലോട്ട് വെച്ച് പിടിപ്പിക്കണം. അതൊക്കെ നല്ല ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ് കേട്ടോ. നമുക്ക് ആ സ്ക്രഞ്ചിക്ക് 30 രൂപയൊക്കെ വാങ്ങിക്കാൻ പറ്റും. കാര്യം അതുപോലെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ 20 രൂപയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. കാരണം നമ്മുടെ നിന്ന് വാങ്ങുന്ന ഇവിടെ എല്ലാവരും സാധാരണക്കാരാണ്. അന്നേരം ഞാൻ അധികം ലാഭമൊന്നും ഈടാക്കാറില്ല. പക്ഷേ നിങ്ങളത് ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഏകദേശം ഞാൻ 3 മണി വരെ എൻ്റെ പണിസമയമായിരുന്നു കേട്ടോ. 3 മണി വരെ ഞാൻ നല്ലപോലെ ഇതുപോലെ വർക്ക് ചെയ്തിട്ടാണ് അത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ആണ് അമ്മേൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട്. കാരണം അമ്മയാണെങ്കിൽ അപ്പുറത്ത് സീരിയൽ കാണാൻ പോയിട്ട് അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എനിക്ക് അന്നേരം തോന്നി അമ്മ ഉറങ്ങി കാണുമെന്ന്. 12 മണിയായിട്ട് അമ്മയെ കണ്ടില്ല. 12:30 ഒക്കെ ആയപ്പോഴത്തേക്കും അമ്മ വന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു അമ്മ ഉറങ്ങുമായിരുന്നല്ലേ ഇത്. അന്നേരം പറഞ്ഞു ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ എന്തായാലും വന്ന് പിന്നെ ഇവിടെ പായക്കിയിട്ട് അമ്മ കിടന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെയും ഇതെന്തിനായിരുന്നു, ഇത് ഞാൻ പറഞ്ഞില്ലേ, സ്ലൈഡിൽ വെക്കാനായിട്ട് പൂ തയ്ക്കുന്നുണ്ടെന്ന്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെയും തയ്യൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ തളർത്താനും തകർക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷെ ഞാനങ്ങനെ തളരുന്ന ഒരാളും അല്ല, തകരുന്ന ഒരാളും അല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുഞ്ഞിലെ തൊട്ട് ഒരുപാട് എന്താ പറയുക, കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതത്തിൽ നിന്നും കയറി വന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുഞ്ഞിലേനെ നോക്കാൻ എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. അമ്മുമ്മയുണ്ടായിരുന്നു, പക്ഷേ ഒരച്ഛനോ അമ്മയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് ചെയ്തു തരാനോ അമ്മുമ്മയെല്ലാം ചെയ്തു തരുമെങ്കിലും അമ്മുമ്മയ്ക്ക് അമ്മയുടേതായ പരിമിതികളുണ്ട്. കാരണം പഴയ ആൾക്കാരാണ്, നമ്മുടേതായ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനോ ഒന്നും അവർക്ക് പറ്റത്തില്ല. പക്ഷേ ഒരിക്കലും അന്നത്തിനോ അല്ലാതെ എനിക്ക് വസ്ത്രമെന്ന് വെച്ചാൽ അമ്മുമ്മ മാത്രമല്ല വാങ്ങിച്ചു തരുന്നത് കേട്ടോ. കാരണം നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാരുടെ മക്കളുടെ പഴയ ഡ്രസ്സ്, പഴയെന്ന് വെച്ചാൽ അത്ര കീറിയ ഡ്രസ്സൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സുകളൊക്കെ നമുക്ക് പണ്ട് തന്നിട്ടുണ്ട്. ഞാനതൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനൊന്നും പറയുന്നത് ഞാൻ നാണക്കേടൊന്നുമില്ല. കാരണം നമ്മൾ ഉപയോഗിച്ച കാര്യങ്ങളാണ്. നമുക്കിവിടെ കുറേ മുസ്ലിം അക്കമാരും ഒക്കെയാണ് കേട്ടോ ഉള്ളത് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത്. നമ്മുടെ ഹിന്ദുസ് വളരെ കുറവാണ്, മുസ്ലിംസാണ് ഇവിടെ കൂടുതൽ. അതുകൊണ്ട് തന്നെ അവരുടേതായ ഒരു, നിങ്ങൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് വേറെ ഒന്നും തോന്നണ്ട, എന്നെങ്കിൽ പനിയാണ് കേട്ടോ. മൂക്കടക്ക അടഞ്ഞിരിക്കുവാണ്, ഇതുവരെ ഒരു ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളാണെങ്കിൽ അതുകൊണ്ടാണ്, അതുകൊണ്ടൊക്കെ അവർ ഇങ്ങനെ അവരുടെ മക്കളുടെ ഡ്രസ്സ് പിന്നെ അവരുടെ ആൾക്കാരുടെ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ
അങ്ങനെ നമ്മുടെ ആൾക്കാർ നമ്മളെ സഹായിച്ചില്ലെങ്കിലും എനിക്ക് നാട്ടുകാരിൽ നിന്ന് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ 7ാം ക്ലാസ് തൊട്ട് ജോലിക്ക് പോയി തുടങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷേ അത് വിജയിക്കുമോ അങ്ങനെ ഒരിതല്ല. എനിക്ക് എന്തത്തിലെങ്കിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. ചിലപ്പോൾ ഞാൻ കൂടുതലും ഇപ്പം ഞാൻ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് യൂട്യൂബ് ചാനൽ, പിന്നെ ഫോണിൽ ഓരോ വീഡിയോസ് കാണൽ, പിന്നെ മോൻ്റെ കാര്യത്തിലാണ് കൂടുതൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത്. എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ അത്ര വലിയ എളുപ്പമൊന്നുമല്ല എന്ന്. കണ്ടോ ആ പൂക്കളുള്ള സ്ക്രഞ്ചിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം 1.5 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും എൻ്റെ പരിപാടികൾ ഞാൻ തുടങ്ങിക്കൊണ്ടിരിക്കണം. ആ കിടക്കുന്ന എലാസ്റ്റിക്കാണ് കേട്ടോ. അമ്മയ്ക്ക് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ലൈറ്റ് കടന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഓൾറെഡി തലവേദനയുണ്ട്. ഞങ്ങൾക്ക് എനിക്ക് മോന് അമ്മയ്ക്ക് ഞങ്ങൾ 3 പേർക്കും പരിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് തലവേദനയായതുകൊണ്ട് ഞാൻ എന്നാൽ വിചാരിച്ചു ഞാൻ അടുക്കളയിലോട്ട് വന്നിരിക്കാം, അന്നേരം എന്നാലേ അവിടുത്തെ ലൈറ്റ് അണയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ലൈറ്റ് അണച്ചിട്ട് അടുക്കളയിൽ വന്നിരുന്ന് എൻ്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ ഫോണിൻ്റെ ചാർജ് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ എന്തായാലും എന്നെയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ കൈ 10 പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും കേട്ടോ. പക്ഷേ 1 രൂപ എടുക്കാമല്ലെങ്കിൽ ഒറ്റ മനുഷ്യരും കാണത്തില്ല. അത് ഒരു സത്യമാണ് കേട്ടോ. എല്ലാ കാലത്തും ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കാണെങ്കിൽ 1 രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരോടും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കെടുത്ത് ചിലവാക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ 1 രൂപ ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര പേരോട് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ അതൊക്കെ അനുഭവിച്ചവർക്ക് നല്ല പോലെ അറിയാം കേട്ടോ. എൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാൻ തുടങ്ങിയാലും സപ്പോർട്ട് ചെയ്യാൻ ഒറ്റ മനുഷ്യർ കാണത്തില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റേതായ രീതിക്ക് തന്നെയാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ തന്നെ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലായിരുന്നു കേട്ടോ. വേണമെന്ന് വെച്ചാൽ ഉണ്ടാക്കാമായിരുന്നു. കാരണം ടെലികോളിംഗിൽ ചെയ്ത് എനിക്ക് ക്യാഷ് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ അത് മന്ത്ലിയാണ് കിട്ടുന്നത്. അത് മാത്രമല്ല എൻ്റെ അത്രയും ടൈം അവിടെ കൺസ്യൂം ആവും. പിന്നെ ടൈം കൊടുത്താൽ വെറുതെ അല്ല നമുക്ക് ക്യാഷ് കിട്ടും, പക്ഷേ അതിൻ്റെതായ സമയം എനിക്കില്ല. ഞാനന്നേ ഫ്രീ ആവുന്നത് 10 മണിയൊക്കെ ആകുമ്പോൾ കുഞ്ഞുറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഫ്രീ ആവുന്നത്. അല്ലാത്ത സമയത്തെല്ലാം ഞാൻ നല്ല എൻഗേജ്ഡ് ആയിരിക്കും കുഞ്ഞിൻ്റെ പുറകെ. ഇപ്പം തന്നെ ഞാൻ പാതിരാത്രി എന്ന് ചെയ്യാനുള്ള കാരണം ഞായറാഴ്ച എനിക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പാതിരാത്രി എന്ന് ചെയ്യുന്നത്. ഓക്കെ, ഇതാ കണ്ടോ ഈ സാധനം നമ്മൾ 20 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് 30 രൂപ വാങ്ങാം കേട്ടോ. അത് നഷ്ടമൊന്നുമില്ല. നമ്മൾ നല്ല പശയൊക്കെ യൂസ് ചെയ്ത് നല്ല പോലെ സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്നൊന്നും മല്ലലാവാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ ടിക്ടിക് സ്ലൈഡ് ഉണ്ടല്ലോ, ടിക്ടിക് സ്ലൈഡിൽ ഇത് പൂ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന്. പിന്നെ ഞാൻ ഈ ചെയ്യുന്നതെന്നു വെച്ചാൽ മുത്തെടുക്കുകയാണ് കേട്ടോ. മുത്ത് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തെടുക്കുകയാണ്. പക്ഷേ ആ എടുത്ത മുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ വെച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു ചേർച്ചക്കുറവ് തോന്നി, കാര്യം തീരെ പൊടിയായിപ്പോയ പോലെ. പിന്നെ ഞാനൊരു വെള്ള പിന്നെ ഹാഫ് ആയിട്ടുള്ള ഇങ്ങനെ മുത്ത് രണ്ടായിട്ട് പൊട്ടിക്കുമ്പോൾ എങ്ങനെയിരിക്കും അതുപോലത്തെ ഒരു ബീഡുണ്ടായിരുന്നു. അന്നേരം ആ ബീഡ് എടുത്തു കേട്ടോ. അത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്ത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും നമ്മളെ ആദ്യം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവൾ ആദ്യം അത് ചെയ്തു, എന്നിട്ട് അതിൻ്റെ പുറകെ മറ്റേത് ചെയ്തു, മറ്റേതിൻ്റെ പുറകെ ഇത് ചെയ്തു, എന്നിട്ട് ഒന്നും അങ്ങോട്ട് സക്സസ് ആയോ ഇല്ലയോ എന്ന് ഇവരല്ലല്ലോ തീരുമാനിക്കുന്നത്. കാരണം എനിക്ക് കിട്ടുന്ന ലാഭവും നഷ്ടവും എല്ലാം ഞാൻ കറക്റ്റായിട്ട് എഴുതി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ ഉണ്ണിയപ്പ കച്ചവടത്തിലാണെങ്കിലും ഇതിനകത്താണെങ്കിലും ഞാൻ എനിക്ക് ചിലവായ പൈസ, കുമ്മൽ കൃഷിയിലാണെങ്കിൽ ഞാൻ എന്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ, ഞാൻ നേരത്തെ കോഴിക്കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്, എന്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അതിലെല്ലാം അതിൻ്റെ എല്ലാം വരവ് ചിലവ് കണക്കുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് അതിനകത്ത് എത്ര ലാഭം കിട്ടിയെന്ന് നമ്മൾ അറിയണമല്ലോ. പക്ഷേ ഈ ലാഭം ഒന്നിച്ചല്ലല്ലോ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അതാണ് ഒരു ചെറിയൊരു ഇതായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ബൾക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് ലാഭവും കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ ഉണ്ണിയപ്പ ബിസിനസ്സിലൊക്കെ നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പിന്നെ ബിസിനസ് എന്ന് പറയുമ്പോൾ ലാഭം ഏറെയും കുറഞ്ഞു ഇരിക്കും. ഇപ്പം ഞാൻ ഒരു ദിവസം 30 കവറ് കൊണ്ടുപോയി, 30 സെയിലായി എന്ന് വെച്ചോ. പക്ഷേ പിറ്റേന്ന് ഞാൻ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ 10 കവറ് റിട്ടേൺ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കിന് കാണുന്നൊരു യു കൊച്ചിന് ഭയങ്കര നഷ്ടമാണ്.
പക്ഷെ അതിൻ്റെ പിറ്റേന്ന് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ 30 പിന്നെ 5 കവർ എക്സ്ട്രാ വരും, അല്ലെങ്കിൽ ഇടയ്ക്ക് കൂടെ 100 പീസൊക്കെ ഓർഡർ വരുമ്പോൾ നമുക്കത് റിട്ടേൺ വരാത്ത ഓർഡറുകളാണ്. റിട്ടേൺ പോകാത്ത ഓർഡറുകളാണ് നമുക്ക്, അല്ലാതെ വലിയ ബൾക്ക് ഓർഡറുകളൊക്കെ വരും, 100 500 വരുമ്പോൾ നമുക്ക് റിട്ടേൺ പോകത്തില്ല ഈ ഓർഡറുകൾ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ. അല്ലാതെ ഇത് ഈ എന്തെങ്കിലും കടകളിൽ കൊടുക്കുന്ന നമ്മൾ റിട്ടേൺ എടുത്തിട്ടാണ് നമ്മൾ റിട്ടേൺ പോളിസി നമ്മൾ കൊടുക്കും അവർക്ക്, കാരണം ഉണ്ണിയപ്പോലല്ലേ പെട്ടെന്ന് ചീത്തയായിപ്പോവല്ലോ. അതുകൊണ്ട് ദാ പിന്നെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കിയതാണ് ആ സ്ലൈഡ്, പിന്നെ അതാണ്ട ഈ ടിക് ടിക്ക്, പിന്നെ ഈ ടിക് ടിക്ക്, അല്ല അത് ടിക് ടിക്കല്ല, അന്നാണ് ആ സ്ക്രഞ്ചിയാണ് കേട്ടോ. പിന്നെ ഇത് ഇത് പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചാണ്, ഞാൻ നിങ്ങളത് കാണിക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? കൊള്ളാമോ? അലിഗേറ്ററാണ് കേട്ടോ, അത് വലിയ അലിഗേറ്ററാണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഇത് അതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു.